ഭരിച്ചിട്ട് എന്ത് വികസനം ഉണ്ടായെന്ന് മാത്രമാണ് നമുക്ക് ഇന്ന് ഈ പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. ഏകദേശം 25 വർഷക്കാലം മുമ്പ് അന്നത്തെ യു ഡി എഫ് ഭരണസമിതി അഴിമതി നടത്തി വാങ്ങിയ സ്ഥലമാണ്. 5 കോടി രൂപയുടെ ഒരു കല്ലിട്ടിട്ട് പോയിട്ട് 15 വർഷക്കാലമായി ആ കല്ല് ഇപ്പോൾ അവിടെ മൂടിയിട്ടിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇവിടെ ജെയ്ക്സി തോമസ് ഇതുവഴി റോഡ് ഷോ ആയിട്ട് വരാൻ പോവുകയാണ്. അത് കാരണം ആളുകൾ എല്ലാവരും എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ളവരുടെ പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. അവരെല്ലാവരും ഇവിടെ ജെയ്ക്കിനെ കാത്തു നിൽക്കുകയാണ്. ജെയ്ക്സി തോമസിന്റെ റോഡ് ഷോ, അതായത് ഈ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളിൽ റോഡ് ഷോ ഏറ്റവും വേഗത്തിൽ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത് ജെയ്ക്സി തോമസ് ആണ്, എൽ ഡി എഫ് ആണ്. അതിന്റെ ആവേശമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ആ വരവേൽപ്പിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം പ്രേക്ഷകർക്ക്, ഇവിടെ എല്ലാവരും നിലയുറപ്പിച്ചിരിക്കുന്നത് ജെയ്ക്ക് ഇവിടേക്ക് വരുന്നതിനായാണ്. ജെയ്ക്ക് ജയിക്കുവോ? തീർച്ചയായിട്ടും ജെയ്ക്ക് ജയിക്കും. ഇവിടുത്തെ വികസനമാണ് നമുക്ക് പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത്, അല്ലാതെ ഇവിടുത്തെ മറ്റു കാര്യങ്ങളല്ല. ഈ 10-35 കൊല്ലമായിട്ട് ഇവിടെ യു ഡി എഫ് ഭരിച്ചിട്ട് എന്ത് വികസനമാണ് ഈ പുതുപ്പള്ളി മണ്ഡലത്തിൽ ഉണ്ടായെന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്താണ് വികസനം ഉണ്ടായിരിക്കുന്നത്? ഒരു വികസനവും, സത്യത്തിൽ പറഞ്ഞാൽ ഒരു വികസനം ഉണ്ടായിട്ടില്ല. അതാണ് നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. ഇന്നത്തെ ഇവിടെ ഒരു അങ്ങനെ നമുക്ക് മരണം ഉണ്ടാകുമല്ലോ, അത് സ്വാഭാവികം. ഉമ്മൻചാണ്ടി നമുക്ക് വ്യക്തിപരമായിട്ട് നല്ല മനുഷ്യനാണെന്ന് നമുക്ക് വേണേൽ പറയാം, പക്ഷേ അതല്ല. അതിനുപരി വാഗത്താനത്തിന്റെ അല്ലെ പുതുപ്പള്ളി മണ്ഡലത്തിന്റെ വികസനത്തെ പറ്റിയാണ് മാത്രമാണ് നമുക്ക് ചർച്ച ചെയ്യുന്നത്. എന്ത് വികസനം ഉണ്ടായി ഈ 35 കൊല്ലമായിട്ട് ഭരിച്ചിട്ട് എന്ത് വികസനം ഉണ്ടായെന്ന് മാത്രമാണ് നമുക്ക് ഇന്ന് ഈ പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. ഉമ്മൻചാണ്ടിയുടെ മണ്ഡലമാണ് പുതുപ്പള്ളി. 53 വർഷമായി ഉമ്മൻചാണ്ടി അല്ലാതെ മറ്റൊരു ജനപ്രതിനിധിയെ കുറിച്ച് ഇവിടെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് ജയിക്കിനായി ഇത്രയും ആർജവത്തോടെ എല്ലാവരും ഇറങ്ങുന്നു? ഇത് സംബന്ധിച്ച് പറയാനുള്ളത്, ഏകദേശം 53 വർഷമായിട്ട് ഉമ്മൻചാണ്ടി ഇത് വെച്ചിരിക്കുക. ഒരു തവണ ഉമ്മ വേണേ ഒഴിഞ്ഞു കൊടുക്കാറുണ്ട്. 2, ഇത് കുടുംബാധിപത്യത്തിൻ്റെ മോഡലാണ്. 3, പാലായിക്ക് പോയിട്ടുണ്ടോ? പുതുപ്പള്ളി വഴി നേരെ ആർക്കൊന്നും കൂടി പാലായിക്കൊന്ന് പോകണം. പാല എങ്ങനെ കിടക്കുന്നു, പുതുപ്പള്ളി എങ്ങനെ കിടക്കുന്നു. പിന്നെ ന്യൂ ജനറേഷൻ, ഇപ്പൊ 50-നും 60-നും 65-നും ഇടയ്ക്ക് പ്രായമുള്ള പുതുപ്പള്ളിയില് ഞാനും എടുത്തുകാരിയാ, ഒരുപാട് വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ഒരു മാറ്റവും ഇല്ല, അതാണ്, ഒരു മാറ്റവും ഇല്ല. ഈ നിബു ഉണ്ട്, എന്റെ സുഹൃത്ത് ജോഷി ഫിലിപ്പുണ്ട്, നാട്ടകൻ സുരേഷ് ഉണ്ട്, ബിസൺ മാത്യൂസ് ഉണ്ട്. ഇവരുമൊക്കെ ആഗ്രഹമുള്ളവരല്ലേ, ഒന്ന് മാറിക്കൊടുക്കരുതോ? മാറിക്കൊടുക്കാണോ? മത്സരിച്ച് ജയിക്കുമല്ലേ വേണ്ടത്? മത്സരത്തിൽ ജയിക്കും ഇല്ല, ഇവർക്ക് മാറിക്കൊടുക്കരുതോന്ന്. ആർക്ക്? ഞാനീ പറഞ്ഞ 4 പേർക്ക് വേണ്ടി ഇദ്ദേഹത്തിന്റെ, ഞാൻ സണ്ടം മകനൊന്നും മാറിക്കൊടുക്കരുത്. അയാളൊരു പ്രൊഫഷണലാണ്, നമുക്കറിയാം, പത്രത്തിലൊക്കെ ബിരുദവും ഡിഗ്രിയും ഒക്കെ കണ്ട പോയി ആ പണി വല്ലതും നോക്കിയാൽ പോരെ. പാലായിക്കൊന്ന് പോകണം. പാല എങ്ങനെ കിടക്കുന്നു, പുതുപ്പള്ളി എങ്ങനെ കൊണ്ടുവന്നു, ഒരു RIT കൊണ്ടുവന്നെന്നും പറഞ്ഞ് മാത്രം ഇങ്ങോട്ട് തള്ളി ഇറക്കിയാൽ പോരല്ലോ. ശരി, അപ്പോ LDFകാരെല്ലാവരും ഇവിടെ ജയിക്ക് ജയിക്കുമെന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് CPI ആയാലും CPIM ആയാലും രണ്ട് കൂട്ടരും ഒരേ വാശിയിൽ നിൽക്കുകയാണ്. ഈ പഞ്ചായത്തിന്റെ, അതായത് പുതുപ്പള്ളിയുടെ ഒരു പൾസ് ആണല്ലോ നമുക്കറിയേണ്ടത്. അതിൽ ഈ വാഗത്താനം പഞ്ചായത്ത് ഇക്കുറിയും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതിനൊപ്പം ആയിരിക്കുമോ? ഈ പഞ്ചായത്തിനെ നയിച്ച ആളെന്ന നിലയിൽ ഈ പഞ്ചായത്തിനെ നയിച്ച ആളെന്ന നിലയിൽ പറയാനുള്ളത്, കഴിഞ്ഞ 53 വർഷക്കാലം ഒരു MLA തുടർച്ചയായിട്ട് നിന്നും നടന്നും ഇരുന്നും കിടന്നു ഭരിച്ച ഒരു മണ്ഡലമാണ് പുതുപ്പള്ളി മണ്ഡലം. ഒരു വികസനം എത്തിപ്പെടാത്ത ഈ പഞ്ചായത്ത് പ്രദേശം, കുടിവെള്ളമില്ല, റോഡുകളില്ല, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, തൊഴിൽ ശാലകളില്ല, ആശുപത്രിയുടെ വികസനമില്ല, അംഗനവാടികളുടെ വികസനമില്ല. കാലങ്ങളായിട്ട് ഇവിടുത്തെ സാധാരണക്കാരായി തൊഴിലെടുക്കുന്ന കൃഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു രൂപ പോലും ചെലവഴിക്കാത്ത, ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റുമായിരുന്ന കാലമുണ്ട്, ഒരു രൂപ MLA ഫണ്ടിൽ നിന്ന് ഈ പഞ്ചായത്തിൽ തന്നിട്ടില്ല. ഒരു രൂപ MLA ഫണ്ടിൽ തന്നിട്ടില്ല. നമ്മൾ ഈ ലൈവ് നടക്കുന്ന ഗ്രൗണ്ട് ഏകദേശം 25 വർഷക്കാലം മുമ്പ് അന്നത്തെ UDF ഭരണസമിതി അഴിമതി നടത്തി വാങ്ങിയ സ്ഥലമാണ്. 5 കോടി രൂപയുടെ ഒരു കല്ലിട്ടിട്ട് പോയിട്ട് 15 വർഷക്കാലമായി ആ കല്ല് ഇപ്പോൾ അവിടെ മൂടിയിട്ടിട്ടുണ്ട്. 5 കോടി രൂപയാണ് അദ്ദേഹം അനുവദിച്ചതെന്ന് പറഞ്ഞ് ഭയങ്കര ആർഭാടമായി ഉദ്ഘാടനം കല്ലിട്ടിൽ നടത്തിയത്. ഒരു രൂപ ചെലവാക്കാൻ മാത്രമല്ല, ആ കല്ലിൻ്റെ മേലിൽ ഒരു കല്ല് വെക്കാൻ പറ്റാത്ത ഒരു മുഖ്യമന്ത്രിയും MLA യുമായിരുന്നു ഞങ്ങളെ ഇതുവരെയും ഭരിച്ചുകൊണ്ടിരുന്നത്. അതിന്
ഓക്കെ, അപ്പോ ശരി, അപ്പോ നമുക്കൊരു ചെറിയ ഇടവേള എടുക്കാൻ സമയമായി. ഇവിടെ ജെയ്ക്ക് സി തോമസ് എത്തിയതിനു ശേഷമായിരിക്കും ഇവിടെ മുഴുവൻ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകൾ ജെയ്ക്ക് ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾ എല്ലാവരും അങ്ങോട്ട് വരുമല്ലേ? തീർച്ചയായിട്ടും.